Hi friends, welcome back to my channel. Assalamu alaikum. Solo mikkunde pudhiya oru video lote ellarkkum swagatham. Ippa lockdown okke ayayundu sisrol peluppathi thana namukku veetti thanne undaakki edukkam. Homemade creamum njan idil ulpaduthunnunde. Appo namukku nere video lote povam. Adhu vendi aadyam thanne dry ingredients onnu arichu edukkam. 1 cup maida 1 teaspoon baking powder Kal teaspoon de pagudi baking soda pinch uppu 1/2 tablespoon cocoa powder edukkumbo sradhichu edukkanam ende idu dark cocoa aayundu njan 1 tablespoon eduthittullo light cocoa aanengil maatram 1/2 tablespoon eduthamadi 3 vattam onnu arichu edukkam ende channel aadiyittanu kaanunnathengil subscribe cheyya thottaduthaanu the bell icon All in the option click the end video notification at the Kalabikuna Upon the dry ingredients of a monota richard trending the matuka. Dry bowl at the lake, moon the mutta potichidam. Room temperature, itula, moon the mutan and the trilla. Kuruchan aram high speed letter on the beat either come. Aditan and the channel garden in the Nangan the support ayanam. കുറച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്തു കൊടുക്കാം കുറച്ച് നേരം ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം 1 കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ചേശേ ഇട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക ഇപ്പോ നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇനി ബീറ്റർ ഓഫ് ചെയ്യാം ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചേശേ കുറച്ചേശേയായിട്ട് ഇട്ട് കൊടുത്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കാം അങ്ങനെ ഞാൻ ദേ ഫുള്ളായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമ്മളിത് ചെയ്തെടുക്കുന്നത് ഒരു ദോശച്ചട്ടിയിലാണ് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇനി ഇതിലേക്ക് ഓയിൽ ആഡ് ചെയ്തതിനു ശേഷം ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച പാനിലോട്ട് ഞാൻ ദോശച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം ബാറ്റർ ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി അടച്ച് വെച്ച് 15 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം ആ സമയം കൊണ്ട് നമുക്ക് ക്രീം തയ്യാറാക്കിയാലോ അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് ബട്ടർ എടുക്കാം 10-15 മിനിറ്റ് ഇത് ഫ്രീസറിൽ കയറ്റി വെക്കാം 4 ടേബിൾസ്പൂൺ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയിലോട്ട് 4 ടേബിൾസ്പൂൺ ഇളം ചൂടുള്ള പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇത് മാറ്റി വയ്ക്കാം ബട്ടർ നന്നായി കട്ടായി വന്നിട്ടുണ്ട് ഇനി ഇതൊന്ന് 1 ടീസ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ ഒന്ന് എല്ലായിടത്തും ഒന്ന് വടിച്ചെടുക്കണം എല്ലായിടത്തുനിന്നും വടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം ഹൈ സ്പീഡിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം ഇപ്പം നന്നായി ക്രീമി ആയിട്ടുണ്ട് വളരെയേറെ സിമ്പിളായിട്ടുള്ളൊരു ക്രീമാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത് ക്രീമിന് അധികം ഐറ്റംസ് ഒന്നും ആവശ്യമൊന്നുമില്ല 2-3 ഐറ്റംസ് മാത്രം മതിയാകും ഈ ഒരു ക്രീം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇപ്പോൾ ഇതേ നന്നായി ക്രീമായിട്ട് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം അപ്പോൾ നല്ല ക്രീമി ആവും എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എല്ലാവരും വീട്ടിൽ സേഫായിരിക്കണം സ്റ്റേ ഹോം സ്റ്റേ സേഫ് നന്നായി ക്രീമി ആയി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം നന്നായി ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം ആദ്യം അത് മിക്സ് ആവാതിരിക്കും പിന്നെ അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി മിക്സായി വന്നോളും നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി 1/2 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം അപ്പോൾ ഇപ്പോൾ നല്ല ക്രീമായിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട് ഇനി ഒരു
പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടിയും ബീറ്റ് ചെയ്തെടുത്താൽ മതി. കേക്ക് അപ്പോൾ 15 മിനിറ്റിനുള്ളിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. ബട്ടർ പേപ്പർ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പറിൽ കേക്ക് വെച്ചതിന് ശേഷം ഒന്ന് ചുരുട്ടിയെടുത്ത് ഫ്രീസറിൽ കയറ്റാം. 10-15 മിനിറ്റ് വെച്ചാൽ മതി. നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറുതായി തേച്ചാൽ മതി. അധികം കട്ടിയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് കോട്ട് ഞാൻ ലൈറ്റായിട്ട് കൊടുത്തിട്ടുള്ളൂ. സെക്കൻഡ് കോട്ട് കൊടുക്കാം. അതിൽ ഞാൻ ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ഫുഡ് കളർ ആഡ് ചെയ്തപ്പോൾ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല ക്രീമിന്. ഫുള്ളായിട്ടൊന്ന് ക്രീം തേച്ചെടുക്കുന്നുണ്ട്. ക്രീം തേച്ചതിന് ശേഷം ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് 2 മണിക്കൂർ ഫ്രീസറിലേക്ക് കയറ്റാം. അപ്പോൾ ഫ്രീസറിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്നൊന്ന് നോക്കണം. അപ്പോൾ ഞാനത് തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളി സിസ് റോള് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കിടിലം ടേസ്റ്റ് ആയിരുന്നു. ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സിസ് റോളാണ്. കുറച്ച് ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം എന്തായാലും അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. ബബ് ബൈസ്.